എന്നുള്ളതാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എല്ലാ മേഖലകളും പ്രധാനപ്പെട്ട ജനവാസ കേന്ദ്രങ്ങളടക്കം പലയിടങ്ങളും വെള്ളത്തിനടിയിലായിരിക്കുന്നു. ഏതാണ്ട് എല്ലാ പ്രധാന നദികളും കരകവിഞ്ഞൊഴുകുന്നു. അങ്ങ് പാർവതി പുത്തനാർ മുതൽ പമ്പ വഴി ചാലക്കുടി പുഴ വഴി പോയാൽ കേരളത്തിന്റെ തെക്കേയറ്റം മുതൽ വടക്കേയറ്റം വരെ പുഴകളെല്ലാം കരകവിഞ്ഞൊഴുകുന്ന സ്ഥിതിയാണുള്ളത്. പരമാവധി കൈമൈ മറന്നുള്ള രക്ഷാപ്രവർത്തനത്തിലാണ് ഉദ്യോഗസ്ഥരും സർക്കാരും ജനപ്രതിനിധികളും. അതിനോട് ജനങ്ങൾ പൂർണ്ണമായും സഹകരിക്കുന്നുണ്ട്. പരമാവധി ജനങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നത് ഒഴിവാക്കുകയാണ് ലക്ഷ്യം. എല്ലാ സ്ഥലങ്ങളിൽ നിന്നും മനോരമ ന്യൂസ് പ്രതിനിധികൾ ചേരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ആദ്യം പോകേണ്ടത് തിരുവനന്തപുരത്തേക്കാണ്. തിരുവനന്തപുരം നഗരത്തിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായിരിക്കുകയാണ്. ഗൗരീശപട്ടം, ജഗതി, കരുമടം കോളനി എന്നിവിടങ്ങളിലെ വീടുകൾ വെള്ളത്തിലാണ്. ഇരണിയലിനും കുഴിത്തുറയ്ക്കും ഇടയ്ക്ക് ട്രാക്കിലേക്ക് മണ്ണിടിച്ച് വീണ ട്രെയിനുകൾ നിർത്തിയിട്ടിരിക്കുന്നു. ജസ്റ്റിന തോമസിന്റെ റിപ്പോർട്ട്. തിരുവനന്തപുരം നഗരത്തിന്റെ പല പ്രദേശങ്ങളും താഴ്ന്ന പ്രദേശങ്ങൾ മുഴുവൻ വെള്ളത്തിനടിയിലായിരിക്കുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് കിള്ളിയാറിന്റെ തീരത്തുള്ള ഇരുമ്പുപാലം ബണ്ട് റോഡിലാണ്. ഇവിടെ കിള്ളിയാർ കരകവിഞ്ഞൊഴുകുകയാണ്. ഇന്നലെ രാത്രി മുതൽ ആരംഭിച്ച അതിശക്തമായ മഴ, പ്രത്യേകിച്ചും നെടുമങ്ങാട് അതുപോലെ തന്നെ ബോണക്കാട് പ്രദേശങ്ങളിലെല്ലാം ശക്തമായ മഴയാണ്. അവിടെ നിന്നുള്ള വെള്ളം കൂടിയാണ് ഇവിടെ കിള്ളിയാർ വഴി ഈ ഒരു വീടുകളിലേക്കെല്ലാം ഇപ്പോൾ അടിച്ചു കയറുന്നത്. വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇവിടെ വെള്ളം പൊങ്ങിയത്. കഴിഞ്ഞ വർഷങ്ങളിലേക്കാളൊക്കെ കൂടുതൽ വെള്ളം പെട്ടെന്ന് തന്നെ ഉയരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നിരവധി വീടുകൾ വെള്ളത്തിനടിയിലായി. അവിടെ നിന്ന് അവർക്ക് സാധനങ്ങൾ ഒഴിപ്പിച്ചു മാറ്റുന്നതിന് പോലുമുള്ള സാവകാശം ലഭിച്ചില്ല. എപ്പോൾ മുതലായിരുന്നു ഇങ്ങനെ വെള്ളം? രാത്രി 12:30-1 മണിയാവും. സാധനങ്ങൾ പോലും പറക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴാണ് സാധനങ്ങൾ പറക്കി മാറ്റിയത്. അകത്തൊക്കെ ഇടിഞ്ഞൊക്കെ പൊളിഞ്ഞ കിടക്കുകയാണ്. സാധനങ്ങളെല്ലാം ഇപ്പോഴും വീടിനുള്ളിൽ തന്നെയാണ്. അതിനകത്ത് അലമാര കട്ടിലൊക്കെ അതിനകത്ത് കിടപ്പുണ്ട് ഇപ്പോഴും. സ്ഥിരമായി വെള്ളം കയറുന്ന ഒരു പ്രദേശമാണോ അതോ? വെള്ളം കയറാറുണ്ട്. ഇപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇത്രയും കയറുന്നത്. ഇത് തന്നെയാണ് ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും പറയാനുള്ളത്. കാരണം അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വെള്ളം പൊങ്ങുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തിരുവനന്തപുരം നഗരത്തിൽ അല്ലെങ്കിൽ തിരുവനന്തപുരം നഗരപ്രദേശങ്ങളിലും തിരുവനന്തപുരം ജില്ലയിലും സാരമായി വെള്ളപ്പൊക്കം ബാധിച്ചിരുന്നില്ല. പക്ഷേ ഇന്നലെ ഏതാണ്ട് ഒരു 5 മണിയോട് കൂടി ആരംഭിച്ച മഴ ഇപ്പോഴും തോർന്നിട്ടില്ല. ശക്തമായ മഴ, പ്രത്യേകിച്ച് നെടുമങ്ങാട് ബോണക്കാട് പ്രദേശങ്ങളിലെല്ലാം അതിശക്തമായ മഴയാണ്. അരുവിക്കര പേപ്പാറ ഡാമുകളിലേക്കുള്ള നീരൊഴുക്ക് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് അരുവിക്കര ഡാം അടക്കം അരുവിക്കര ഡാമിന്റെ അടക്കം ഷട്ടറുകൾ തുറന്നുവിട്ടതും ഇവിടെ കരമനയാറ്റിലും മറ്റും വലിയ തോതിൽ വെള്ളം ഉയർന്നതിന് കാരണമായിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഒരു കാറ് പൂർണ്ണമായിട്ടും ഈ മുങ്ങിക്കിടക്കുന്നത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ നിരവധി വീടുകൾ വെള്ളത്തിനടിയിലാണ്. കരമനയാറ്റിലും കിള്ളിയാറ്റിലും ഇപ്പോഴും വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുന്നു. ദുരിതാശ്വാസ ക്യാമ്പുകൾ വീടുകളിൽ നിന്ന് വളർത്തുമൃഗങ്ങളെ അടക്കം കൊണ്ടുപോകുന്നതിന്റെ അല്ലെങ്കിൽ മാറ്റുന്നതിന്റെ ഒരു ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കുടുംബങ്ങൾക്കൊന്നും അവരുടെ സാധനങ്ങളും മറ്റും മാറ്റുന്നതിന് സാധിച്ചിരുന്നില്ല. എപ്പോഴാണ് ഈ വെള്ളമൊക്കെ കയറി തുടങ്ങിയത്? 5:30 മണി. വെളുപ്പിന് 5:30 മണി. ഉറക്കത്തിലായിരുന്നോ? ഇല്ല, ഉറക്കമില്ലായിരുന്നു. സാധാരണഗതിയിൽ ഇങ്ങനെ ഇത്രയും പ്രശ്നം ഉണ്ടാവാറുണ്ടോ? ഇടയ്ക്കൊക്കെ വരാറുണ്ട് ഇങ്ങനെ. വളർത്തുമൃഗങ്ങളെ അടക്കം അവര് മാറ്റുന്നതിനുള്ള അപ്രതീക്ഷിതമായി ഉണ്ടായ വെള്ളപ്പൊക്കമാണ്. അതുകൊണ്ട് തന്നെ മുൻകരുതലുകളൊന്നും എടുക്കാൻ സാധിച്ചിരുന്നില്ല. നിരവധി വീടുകൾ ഇപ്പോൾ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നത് നമുക്ക് ഇവിടെ കാണാം. ഇപ്പോഴും വെള്ളം ഉയർന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം താലൂക്കിൽ മാത്രം 6 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. കാലടി ഹൈസ്കൂളിലും കുമാരപുരം, കുന്നുകുഴി, പോങ്ങുമൂട്, പുത്തൻപാലം തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ക്യാമ്പുകൾ തുടങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ നഗരത്തിലെ ഗൗരീശപട്ടം, ജഗതി അവിടെയെല്ലാം ആ പ്രദേശങ്ങളിലെല്ലാം പല വീടുകളും വെള്ളത്തിലാണ്. സാധനങ്ങൾ മാറ്റാൻ പോലും ഇവിടെയുള്ള ആളുകൾക്ക് സാധിച്ചിട്ടില്ല. കാരണം വളരെ അപ്രതീക്ഷിതമായിട്ട് തന്നെയായിരുന്നു ഇത്രയും വെള്ളം ഉയർന്നത്. ഇപ്പോഴും ഓരോ നിമിഷം ചെല്ലുന്തോറും വെള്ളം കൂടുതൽ ഉയർന്നു വരുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അരുവിക്കര ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തിയിട്ടുണ്ട്. ഇത് കരമനയാറ്റിലെ വെള്ളത്തിന്റെ തോത് ഉയർത്തിയിട്ടുണ്ട്. ഇനിയും കൂടുതൽ ഉയരത്തിൽ ഷട്ടറുകൾ ഉയർത്തും. നീരൊഴുക്ക് അത്രയും ശക്തമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അത്യാവശ്യം രക്ഷിക്കാൻ സാധിക്കുന്ന സാധനങ്ങളുമായി ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ജനങ്ങൾ മാറുന്നതിന്റെ ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ തിരുവനന്തപുരത്തെ നഗരപ്രദേശത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്. ക്രിസ്റ്റിന പറഞ്ഞതുപോലെ പരമാവധി ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ താമസിച്ചിട്ടുണ്ടെങ്കിലും തിരുവനന്തപുരം ജില്ലയിൽ എല്ലാ സ്ഥലത്തും വലിയ തോതിലുള്ള ദുരന്തമാണ് ഈ വെള്ളപ്പൊക്കം വിതച്ചുകൊണ്ടിരിക്കുന്നത്. നദികൾ കരകവിഞ്ഞൊഴുകുന്നതാണ് വലിയ വെല്ലുവിളി. കിള്ളിയാർ, കരമനയാർ, വാമനപുരം നദി, പാർവതി പുത്തനാർ എന്നിവ കരകവിഞ്ഞൊഴുകുകയാണ്. നെയ്യാർ ഡാമിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായും നിലച്ചു. ഒട്ടേറെ വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. പാലക്കാട് എക്സൈസ് ചെക്ക് പോസ്റ്റിലും വെള്ളം കയറി. നെയ്യാറിൽ നിന്നാണ് ഇപ്പോൾ ബിജി തോമസ് ഉള്ളത്. ബിജി, ഇപ്പോഴും മഴക്കെടുതികൾ വലിയ തോതിൽ തുടരുന്ന ജില്ലയാണ് തിരുവനന്തപുരം. നെയ്യാറിൽ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ എന്തെല്ലാം?
നിഷ, തിരുവനന്തപുരം ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലായിടത്തും ജാഗ്രത പാലിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 2 ദിവസമായി തുടരുന്ന കനത്ത മഴയാണ്. അതോടൊപ്പം തന്നെ 3 ഡാമുകളും നിറഞ്ഞു കവിയുന്നു. അതിന്റെ വൃഷ്ടിപ്രദേശത്തെല്ലാം കനത്ത മഴ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടേണ്ട ഒരു സാഹചര്യമാണുള്ളത്. നെയ്യാർ ഡാമിൽ ഏതാണ്ട് 12 അടിയോളം വെള്ളമാണ് ഇപ്പോൾ പുറത്തേക്ക് ഷട്ടറുകളാണ് ഉയർത്തിയിട്ടുള്ളത്. 12 അടിയോളം ഉയർത്തിയിരിക്കുന്നു. അടുത്ത കാലത്ത് ഇതാദ്യമായിട്ടാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നെയ്യാറിന്റെ കരയിലാണ്. ഈ നെയ്യാറിന്റെ കരയിൽ പാലക്കടവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ഞാൻ നിൽക്കുന്ന സ്ഥലത്തിന്റെ തൊട്ട് പിന്നിൽ ഏതാണ്ട് 200 മീറ്റർ അകലെയാണ് നെയ്യാർ ഒഴുകുന്നത്. അവിടെ ഒരു പാലം മുങ്ങിയിട്ടുണ്ട്. അവിടെ എക്സൈസിന്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, അത് മുങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന്, അതായത് നെയ്യാറ്റിൻകരയിൽ നിന്ന് അമരവിളയ്ക്ക് പോകുന്ന വഴിയാണിത്. ഈ പ്രദേശം പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു. ഇവിടെയുള്ള ആളുകൾ, ഏതാണ്ട് 25ഓളം വീടുകൾ ഇവിടെ മാത്രം വെള്ളം കയറിയിട്ടുണ്ട്. ഇവിടെയുള്ള ആളുകൾ പല സ്ഥലങ്ങളിലേക്ക് സാധനങ്ങൾ മാറ്റി അവരും പല സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. ഈ അടുത്ത കാലത്ത് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഇത് ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥ ഉണ്ടായിട്ടുള്ളത്. ഇനിയും പല സ്ഥലങ്ങളിലുള്ള സമീപവാസികൾ എല്ലാവരും വളരെ കഷ്ടതയിലാണ്. വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ. എങ്ങോട്ടേക്കാണ് ഇത് മാറ്റുന്നത്? എങ്ങോട്ടേക്കാണ് ഇപ്പോൾ നമുക്ക് മാറ്റുവാനുള്ള ഒരു സ്ഥലമായിട്ടില്ല. നമ്മുടെ ബന്ധുക്കളുടെ വീടുകളിലോ സമീപപ്രദേശമുള്ള ഉയർന്ന വീടുകളിലോ നമ്മൾ അങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഈ വീടുകളിൽ ആളില്ലേ? ഇപ്പോഴും ആളില്ലേ? എല്ലാവരും ഒരു വിധം കയറിക്കൊണ്ടിരിക്കുന്ന വീടുകളിലുള്ള എല്ലാവരും മാറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഇത്തരം അനുഭവം ഉണ്ടാവുന്നത്. ഇത് വളരെ കാലത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്. തീർച്ചയായിട്ടും ഇതേ സാഹചര്യമാണ് എല്ലായിടത്തും ഉള്ളത്. നെയ്യാർ ഡാമിലേക്കുള്ള